ബസ് വേഗതയിൽ ദൂരങ്ങൾ പിന്നിട്ടുകൊണ്ടിരുന്നു. വഴിയോരങ്ങൾ കരുതി വെച്ച കാഴ്ചകളെല്ലാം ഒപ്പം കൂട്ടി വാക്കായും ചിരിയായും പങ്കുവയ്ക്കുന്നത്. ആ കാഴ്ചകളിലാണ് ഞാൻ എൻ്റെ യാത്രയെ കോറിയിട്ടത്. ഒന്നിച്ചു പോകാൻ, ഒന്നിച്ച് കാണാൻ ഇനിയും അവശേഷിക്കുന്നത് എന്തൊക്കെയാണെന്നറിയില്ലെങ്കിലും ഉള്ളിലെ വെട്ടം വഴിതെളിച്ചുകൊണ്ടേയിരുന്നു. വണ്ടി പെട്ടെന്ന് നിർത്തിയത് എന്തിനാണെന്ന സംശയത്തോടെയാണ് പുറത്തേക്ക് നോക്കിയത്. സന്ദേഹങ്ങളൊന്നുമില്ലാതെ ഒരാൾ വണ്ടിയിലേക്ക് കയറി. മുന്നേ നിശ്ചയിച്ചതുപോലെ ഒരിരിപ്പിടം അയാൾക്കായി ഒഴിഞ്ഞുകിടന്നിരുന്നു. അങ്ങനെ വഴിയോര കാഴ്ചകൾ പങ്കുവയ്ക്കുന്ന കണ്ണുകൾ രണ്ടെണ്ണം കൂടി. ആ കാഴ്ചകൾക്കപ്പുറം എത്രയെത്ര അനുഭവങ്ങളുണ്ടാകും എന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്തെല്ലാം ഓർമ്മകളാണ് ഈ ചുവരുകൾ കരുതി വച്ചിട്ടുണ്ടാവുക. എല്ലാവരും ഓർമ്മ പുസ്തകത്തിലേക്ക് കാഴ്ചകളെല്ലാം ചേർത്ത് വയ്ക്കുന്ന തിരക്കിലായിരുന്നു. അയാൾ മാത്രം എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നു. കാഴ്ചകളെക്കുറിച്ചായിരിക്കും. അയാളുടെ ഓരോ ചലനങ്ങളിലും ആകാംക്ഷയോടെ നോക്കി നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഭാവുകത്വം നിറയുന്നുണ്ടായിരുന്നു. അനന്തമായ ഈ പ്രപഞ്ചത്തോടുള്ള അതേ ആകാംക്ഷ, സകലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരേ സമയം നിശ്ചലവും ചലനാത്മകവുമായ ഒന്നിലേക്ക് അയാൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പോലെ. അയാളുടെ മാറിലെ ശൂന്യതയിൽ നിറയെ കഥകളാണ്. തണലത്തിരുന്നപ്പോഴെല്ലാം ഭാരമില്ലാതെ ആ ചുവടിറക്കി വെച്ചു. എല്ലാവരിലും സന്തോഷം പകർന്നു കൊടുത്തു. അത്രമാത്രം. നടന്ന് ഞങ്ങൾ പുതിയ ഇടങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. ആകാശക്കൂടാരത്തിന് കീഴിലെ സമാധാനത്തിൻ്റെ തീരങ്ങൾ. തിരക്ക് പിടിച്ചോടിയിരുന്ന മനസ്സിപ്പോൾ ശാന്തമായി ഒഴുകുകയാണ്. വഴികൾ അനന്തമായി നീണ്ടുകിടക്കുന്നു. യാത്രയും യാത്രികരും. അന്ന് കടന്നുപോയ ഇടങ്ങളിലെല്ലാം മുൻപരിചയം ഉണ്ടായിരുന്നതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. സ്വപ്നങ്ങൾ ഈ വഴികളിലൂടെയും എത്തിയിട്ടുണ്ടാവും. പാതി വഴിയിൽ ഒപ്പം കൂടിയ മനുഷ്യനും സുഹൃത്തായിരുന്നു. രൂപമില്ലാതിരുന്ന അയാൾക്കിപ്പോൾ ഒരു മുഖമുണ്ട്. പേരും നാടുമൊന്നും ഇപ്പോഴും നിശ്ചയമില്ല. പേര് ചോദിച്ചാൽ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാവാനിടയുള്ള അപരിചിതത്വത്തെ ഭയന്ന് ആ ഉദ്യമം ആദ്യമേ ഉപേക്ഷിച്ചതാണ്. വഴികളിൽ വ്യക്തമായ ഇയാൾ മുന്നേ നടന്നു. ചുറ്റുപാടുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യർ വിരളമാണ്. അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന സമാധാനം കാട്ടിത്തന്നൊരു മനുഷ്യൻ ഈ യാത്രയുടെ സമ്മാനം. ചിരിക്കാതെ ചിരിച്ചവർ മൗനം കൊണ്ട് സംസാരിച്ചു. എപ്പോഴാണ് പിരിഞ്ഞുപോയത് എന്നാരും അറിഞ്ഞില്ല. ആര്, എവിടുന്ന്, ഇങ്ങനെ സാധാരണമായൊരു ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെ ഒരാൾ ഈ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു. പറഞ്ഞവസാനിപ്പിക്കാൻ ഈ കഥ ഇനിയും പൂർത്തിയായിട്ടില്ല. അയാൾ യാത്ര തുടരുകയാണ്. ഞങ്ങൾ വെട്ടമുള്ള വഴികളിലൂടെ. വരികരിയിലോമനെ നിന്റെ മടിയിൽ കിടന്നൊരു പുതിയ പ്രണയകഥ ഞാൻ പറഞ്ഞെങ്കിലോ. വരികരിയിലോമനെ നിന്റെ മടിയിൽ കിടന്നൊരു പുതിയ പ്രണയകഥ
ഞാൻ പറഞ്ഞെങ്കിലോ കടലത് മറക്കില്ല, കാറ്റത് മറക്കില്ല, കടലിനും കതിരവനും അപ്പുറം സന്ധ്യയുടെ ഹൃദയത്തിൽ അത് ശോകരാഗമായി വന്നിടും. പ്രിയേ നീ പ്രിയം വർഷനൃത്തം ശുഭം